Okay, friends, ini namukku dirgha chaturathinte vistheernamaanu kaananullathu. Dirgha chaturathinte vistheernam kaananulla samavakyam nammal padichu. Adinte neelavum veediyum gunichu kazhinjal aa chaturathinte vistheernam namukku kittum. Vistheernathine parayunna mattoru peraanu parappalav Englishile area ennu parayunnu. Vistheernathinte unit meter ilanengil meter square ennum centimeter ilanengil centimeter square ennum nammude unit soojippikunnu meter square na malayalathil chadurasra meter ennum centimeter square anengil chadurasra centimeter ennum malayalathilum adinte unit parayappadunnu okay appo namukku chodyathilekku kadakkam aadithe question ingeniyana oru chaduratinte neelam 18 centimeter veedi 12 centimeter aayal vistheernam etra ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നു ഒരു ചതുരത്തിന്റെ നീളം 18 സെന്റിമീറ്ററും അതുപോലെ തന്നെ വീതി 12 സെന്റിമീറ്റർ ആയാൽ വിസ്തീർണം കാണുക ഒരു ചതുരത്തിന്റെ വിസ്തീർണം കാണാൻ ഈ നീളവും വീതിയും പരസ്പരം ഗുണിച്ചാൽ മാത്രം മതി ഓക്കേ അല്ലേ അപ്പോൾ നമുക്ക് കിട്ടും 18 ഉം 12 ഉം ഗുണിച്ചു കഴിഞ്ഞാൽ ചതുരത്തിന്റെ വിസ്തീർണം കിട്ടും അപ്പോൾ 2 8 16 ശിഷ്ടം 1 1 2 2 ശിഷ്ടം 1 3 1 8 8 1 1 1 അപ്പോൾ 6 8 3 11 ശിഷ്ടം 1 1 1 2 216 ശ്രദ്ധിക്കുക 216 ആണ് ഈ ചതുരത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് യൂണിറ്റ് നിർബന്ധമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം ഇവിടെ സെന്റിമീറ്റർ ആയതുകൊണ്ട് സെന്റിമീറ്റർ മാത്രം എഴുതിയാൽ പോരാ വിസ്തീർണത്തിന്റെ യൂണിറ്റ് സ്ക്വയർ കൂടി കൊടുക്കണം ഓക്കേ അല്ലേ അപ്പോൾ ആൻസർ 216 സെന്റിമീറ്റർ സ്ക്വയർ മലയാളത്തിൽ പറയുമ്പോൾ എത്രയുണ്ട് സെന്റിമീറ്റർ സ്ക്വയർ മലയാളത്തിൽ പറയുമ്പോൾ ചതുരശ്ര സെന്റിമീറ്റർ അല്ലെങ്കിൽ ചാ സെമി എന്ന് ഷോർട്ട് ആയിട്ട് സൂചിപ്പിക്കാറുണ്ട് ഓക്കേ മറ്റൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ചതുരാകൃതിയിലുള്ള ഒരു ഗ്രൗണ്ടിന്റെ വിസ്തീർണം 528 മീറ്റർ സ്ക്വയർ ആണ് അതിന്റെ നീളം 24 മീറ്റർ ആയാൽ വീതി എത്രയായിരിക്കും ഓക്കെ അപ്പൊ ചോദ്യത്തിൽ നമുക്ക് വിസ്തീർണം തന്നിട്ടുണ്ട് ചോദ്യത്തിൽ വിസ്തീർണം തന്നിട്ടുണ്ടെങ്കിൽ വിസ്തീർണം കാണാനുള്ള സമവാക്യം എഴുതിയതിനു ശേഷം ആ സംഖ്യ എഴുതണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ചുറ്റളവ് തന്നിട്ടുണ്ടെങ്കിൽ ആ ചുറ്റളവ് കാണാനുള്ള സമവാക്യം എഴുതിയതിനു ശേഷം ആ സംഖ്യ എഴുതണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ ഇവിടെ നമുക്ക് വിസ്തീർണം തന്നതുകൊണ്ട് വിസ്തീർണം കാണാനുള്ള സമവാക്യം എന്താ നീളം ഇൻറ്റു വീതി നീളത്തിനെ എല് കൊണ്ടും വീതിയെ ബി കൊണ്ട് സൂചിപ്പിക്കുന്നത് കൊണ്ട് ദീർഘചതുരത്തിന്റെ വിസ്തീർണം നമ്മൾ എൽ ബി എന്ന് പറയാറുണ്ട് അല്ലെ ആ വിസ്തീർണം എത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത് വിസ്തീർണം 528 മീറ്റർ സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട് ഓക്കെ ഇനി മാത്രമല്ല ചോദ്യത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് അതിന്റെ നീളം 24 മീറ്റർ നീളത്തിനെയാണ് എൽ കൊണ്ട് സൂചിപ്പിച്ചത് അപ്പൊ ഈ നീളത്തിന്റെ എല്ലിന്റെ സ്ഥാനത്ത് 24 എന്ന് എഴുതാം 24 ഇൻറ്റു വീതി ഈസിക്വൽ ടു 528 കാണേണ്ടത് വീതിയാണ് വീതി കാണുന്നതിന് ഇതാണ് ബി എന്ന് പറയുന്നതാണ് വീതി വീതി കിട്ടുന്നതിന് വേണ്ടി ഇതിൻ്റെ കൂടെയുള്ള 24 സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം ഗുണിക്കാനുള്ള 24 സമത്തിൻ്റെ അപ്പുറം കൊണ്ടുപോയി ഡിവിഷനായിട്ട് മാറുന്നു ഹരിക്കാനായിട്ട് മാറുന്നു അപ്പോൾ ബി ഇസിക്വൽ ടു 528 ഗുണിക്കാനുള്ള 24 സമത്തിൻ്റെ അപ്പുറം കൊണ്ടുപോയി ഡിവിഷനായിട്ട് മാറുന്നു അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് 528നെ 24 കൊണ്ട് ഹരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ 24നെ ഘടകമായിട്ട് എഴുതാം ഒന്നുകിൽ 2 ഗുണിക്കണം 12 എഴുതാം 2 12 24 അല്ലെങ്കിൽ 3 ഗുണിക്കണം 8 എന്ന് എഴുതാം 124 എങ്ങനെ വേണമെങ്കിലും ചെയ്യാം നോക്കൂ ഇവിടെ ഇതൊന്ന് ഇത് 3 കൊണ്ട് നിശേഷം ഭരിക്കാൻ പറ്റുന്ന സംഖ്യയാണെന്ന് നോക്കാം നമുക്ക് 8 2 കൂട്ടിയാൽ 10 15 കൂട്ടിയാൽ 15 അല്ലേ 15 3 ഗുണിതമായതുകൊണ്ട് നമുക്കിതിനെ 3 × 8 എന്ന് വേണമെങ്കിലും എഴുതാം എങ്ങനെ വേണമെങ്കിലും എഴുതാം അല്ലെങ്കിൽ 2 × 12 എഴുതണം എങ്കിൽ അങ്ങനെ എഴുതാം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഓക്കെ അപ്പോൾ ഈ 528 3 ഗുണിതമാണെന്ന് അറിയാം അല്ലേ അതുകൊണ്ട് നമുക്ക് 24 3 × 8 എന്ന് എഴുതാം 324 ഓക്കെ അപ്പോൾ നമുക്ക് 528 3 വെച്ച് ഹരിച്ചു നോക്കാം 5 എത്ര 3 ഉണ്ട് 3 5 എന്ന് 3 കുറച്ചാൽ 2 ആ 2 ഇതിനോടൊപ്പം ചേർത്ത 22 എന്ന് വായിക്കാം 22ൽ എത്ര 3 ഉണ്ട് 7 3 21 22 നിന്ന് 21 പോയാൽ ബാക്കി 1 ആ 1 ഇതിനോടൊപ്പം ചേർത്ത 18 18ൽ എത്ര 3 ഉണ്ട് 6 3 പോയിന്റ് ഓക്കെ ആണല്ലോ അപ്പോൾ നമുക്ക് ഇതിനെ 3 വെച്ച് ഹരിച്ചപ്പോൾ 176 എന്ന് കിട്ടി ഇനി 176നെ 8 കൊണ്ട് ഹരിക്കണം ഓക്കെ ഇവിടെ വെച്ചിട്ട് തന്നെ ഹരിക്കാൻ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇതിനെ മാറ്റി എഴുതാം ഓക്കെ ഇവിടെ വെച്ച് ഹരിച്ചു നോക്കാം 17ൽ എത്ര 8 ഉണ്ട് നമുക്കറിയാം 2 8 16 2 8 16 17 നിന്ന് 16 കുറച്ച് ബാക്കി 1 ഉണ്ട് ആ 1 ഇതിനോടൊപ്പം ചേർത്ത 16 ഈ 16ൽ എത്ര 8 ഉണ്ട് 2 8 16 അപ്പോൾ നമുക്ക് 22 എന്ന് കിട്ടും അപ്പോൾ വീതി എത്ര ഉണ്ട് 22 യൂണിറ്റ് മീറ്റർ ഓക്കെ ആണല്ലോ അപ്പോൾ വീതി ബി ഈസിക്വൽ ടു 22 മീറ്റർ ഓക്കെ ആണല്ലോ വീതി നമുക്ക് 22 മീറ്റർ എന്ന് കിട്ടി ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം ഒരു ചതുരത്തിൻ്റെ വിസ്തീർണം 75 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ഇതിൻ്റെ നീളം വീതിയുടെ 3 ഇരട്ടി ആയാൽ ചുറ്റളവ് എന്തായിരിക്കും
ഇവിടെ നമുക്ക് വിസ്തീർണം തന്നിട്ടുണ്ട് അല്ലേ വിസ്തീർണം തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് എഴുതണം വിസ്തീർണം കാണാനുള്ള സമവാക്യം ഈസ് ഈക്വൽ ടു ആ സംഖ്യ എഴുതണം അല്ലേ ഓക്കെ അപ്പോൾ വിസ്തീർണം കാണാനുള്ള സമവാക്യമാണ് നീളം ഇൻടു വീതി നീളത്തെ L കൊണ്ട് വീതിയെ B കൊണ്ട് സൂചിപ്പിക്കുന്നു ഈസ് ഈക്വൽ ടു എത്രയാണ് 75 സെന്റിമീറ്റർ സ്ക്വയർ ഓക്കെ പിന്നെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നു ഇതിൻ്റെ നീളം എന്നത് വീതിയുടെ 3 ഇരട്ടിയാണ് നീളം എന്നത് വീതിയുടെ 3 ഇരട്ടി നീളം എത്രയെന്ന് അറിയില്ല വീതി എത്രയെന്ന് അറിയില്ല അതുകൊണ്ട് വീതിക്ക് ഞാൻ എക്സ് എന്ന് കൊടുക്കാൻ പോവാണ് വീതി എക്സ് ആണെങ്കിൽ നീളം എന്ന് പറയുന്നത് അതിൻ്റെ 3 ഇരട്ടിയാണ് ഇതിൻ്റെ 3 ഇരട്ടി എന്ന് പറയുന്നത് 3 കൊണ്ട് ഗുണിച്ചാൽ മതി 3x ഓക്കെ ആണല്ലോ അതായത് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നു ആ ചതുരത്തിൻ്റെ നീളം എന്നത് വീതിയുടെ 3 ഇരട്ടിയാണ് വീതി എത്രയെന്ന് അറിയാത്തത് കൊണ്ട് വീതിക്ക് എക്സ് കൊടുത്താൽ നീളം എന്ന് പറയുന്നത് അതിൻ്റെ 3 ഇരട്ടിയാണ് എന്നർത്ഥം ക്ലിയർ ആവുന്നുണ്ടല്ലോ ഓക്കെ ഇനി നമുക്ക് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നു നീളം ഇൻറ്റു വീതി 75 തന്നിട്ടുണ്ട് ഇനിയൊക്കെ എന്തൊക്കെയാണ് കാണേണ്ടത് ഇതിൻ്റെ നീളം വീതിയുടെ 3 ഇരട്ടിയായാൽ ചുറ്റളവ് എന്തായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത് ചുറ്റളവാണ് കാണേണ്ടത് ഓക്കെ അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ വാല്യൂ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം നീളം എന്ന് പറയുന്നത് 3x ആണ് 3x ഇൻടു b എന്ന് പറഞ്ഞാൽ വീതിയാണ് വീതി x ആണ് ഈസ് ഈക്വൽ ടു 75 ഓക്കെ അപ്പോൾ ഇവിടെ 3x x ഗുണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഗുണോത്തരങ്ങൾ ഇവിടെ 3 ഇതിൻ്റെ എക്സിൻ്റെ ഗുണോത്തരം 1 3 ഗുണിച്ചാൽ 3 x ഗുണിച്ചാൽ എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു 75 ഓക്കെ ആണല്ലോ ഇതിൽ നിന്ന് നമുക്ക് എക്സിൻ്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ വീതിയും നീളവും എത്രയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും അതുകൊണ്ട് ഇതിൽ നിന്ന് എക്സിൻ്റെ വാല്യൂ കണ്ടെത്തണം അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഈ 3 സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകും ഗുണിക്കാനുള്ള 3 സമത്തിൻ്റെ അപ്പുറം കൊണ്ടുപോകുമ്പോൾ ഡിവിഷൻ ആയിട്ട് മാറും അല്ലെങ്കിൽ ഹരിക്കാനായിട്ട് മാറുന്നു അപ്പോൾ എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു 75 ÷ 3 നമുക്കറിയാം 75 എന്ന് പറയുന്നത് 3 ÷ 25 75 അതുകൊണ്ട് ഈ 3 വെട്ടിക്കഴിഞ്ഞാൽ 25 എന്ന് കിട്ടും എക്സ് സ്ക്വയർ സമം 25 നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നതിന് വേണ്ടി ഞാനത് ഇറക്കി എഴുതുന്നു എക്സ് സ്ക്വയർ സമം 25 ഇനി നമുക്കറിയാം നമുക്ക് കാണേണ്ടത് എക്സിൻ്റെ വാല്യൂ ആണ് ഇവിടെയുള്ളത് എക്സ് സ്ക്വയറിൻ്റെ വിലയാണ് അതുകൊണ്ട് തന്നെ ഈ സ്ക്വയർ കളയണം ഈ സ്ക്വയർ കളയാൻ നമുക്കറിയാം അതിനൊരു റൂട്ട് കൊടുത്താൽ മതി ഓക്കെ സ്ക്വയർ കളയാനുള്ള മാർഗമാണ് റൂട്ട് കൊടുക്കുക എന്നുള്ളത് റൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ക്വയർ പോയിട്ട് എക്സ് എന്ന് മാത്രമായിട്ട് മാറും എന്നാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് കണക്കിൻ്റെ ഒരു നിയമം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് നമുക്ക് ഒന്നും കൊടുക്കാൻ പാടില്ല ഇപ്പോൾ റൂട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു ഭാഗത്ത് മാത്രം കൊടുക്കരുത് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്തും ഒരുപോലെ കൊടുക്കണം ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് കൊടുത്തത് ആ സ്ക്വയർ കളയാൻ വേണ്ടി അങ്ങനെ റൂട്ട് കൊടുത്തപ്പോൾ സ്ക്വയർ പോയി എക്സ് മാത്രമായിട്ട് കിട്ടി ഇനി ഇവിടെ 25 റൂട്ട് എന്ന് തന്നിരിക്കുന്നു 25 റൂട്ട് 5 അപ്പോൾ എക്സ് സമം 5 എന്ന് പറഞ്ഞാൽ വീതി 5 മീറ്റർ ആണ് സോറി മീറ്റർ അല്ല യൂണിറ്റ് സെൻറ്റിമീറ്റർ ആണ് വീതി 5 സെൻറ്റിമീറ്റർ ആണ് ചോദ്യത്തെ പറഞ്ഞിരിക്കുന്നു നീളം എന്ന് പറയുന്നത് വീതിയുടെ 3 ഇരട്ടിയാണ് ഇവിടെ വീതി 5 അഞ്ചിൻ്റെ 3 ഇരട്ടി 3 × 15 സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത് ഓക്കെ ആണല്ലോ ഇനി നമുക്ക് ചോദ്യത്തിൽ കാണേണ്ടത് എന്താണ് അതിൻ്റെ ചുറ്റളവാണ് കാണേണ്ടത് എന്താണ് ചുറ്റളവ് കാണാനുള്ള സമയം 2 × നീളം പ്ലസ് വീതി എന്ന് പറഞ്ഞാൽ നീളവും വീതിയും കൂട്ടിയിട്ട് അതിൻ്റെ ഇരട്ടി എടുത്താൽ അതിൻ്റെ ചുറ്റളവ് കിട്ടും ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽ തുടങ്ങി ഇതുവരെ തിരിച്ചെത്തുന്ന അത്രയും നീളമാണ് അല്ലേ അതിൻ്റെ ചുറ്റുമുള്ള അളവാണ് ചുറ്റളവ് അപ്പം ചുറ്റളവ് കാണാൻ എന്ത് ചെയ്താൽ മതി നീളവും വീതിയും കൂട്ടിയിട്ട് ഇരട്ടി എടുക്കണം അപ്പോൾ 15 ഉം 5 ഉം കൂട്ടിക്കഴിഞ്ഞാൽ 20 20 ഇരട്ടി എത്രയാണ് 40 അപ്പോൾ ആൻസർ 40 യൂണിറ്റ് സെൻറ്റിമീറ്റർ സ്ക്വയർ കൊടുക്കണോ വേണ്ട സ്ക്വയർ എവിടെ കൊടുക്കേണ്ടത് വിസ്തീർണം ചോദിച്ചെങ്കിൽ മാത്രം സ്ക്വയർ കൊടുത്താൽ മതി ചുറ്റളവൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സെൻറ്റിമീറ്റർ എന്ന് മാത്രം എഴുതിയാൽ മതി ആൻസർ 40 സെൻറ്റിമീറ്റർ എന്ന് കിട്ടുന്നു ഓക്കെ അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ് 40 സെൻറ്റിമീറ്റർ ഓക്കെ അല്ലേ മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക് ഒരു ചതുരത്തിൻ്റെ നീളം വീതിയുടെ 3 മടങ്ങാണ് ഇതിൻ്റെ ചുറ്റളവ് 96 സെൻറ്റിമീറ്റർ എങ്കിൽ വിസ്തീർണം എത്ര ഓക്കെ അപ്പോൾ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നു ഒരു ചതുരത്തിൻ്റെ നീളം വീതിയുടെ 3 മടങ്ങാണ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്കറിയാം അല്ലേ അപ്പം നീളം എന്നത് ഈ ചതുരത്തിൻ്റെ നീളം എന്നത് വീതിയുടെ 3 മടങ്ങാണ് വീതി എത്രയെന്ന് അറിയില്ല അതുകൊണ്ട് വീതിക്ക് എക്സ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ 3 ഇരട്ടിയായിരിക്കും അതിൻ്റെ നീളം എന്ന് പറയുന്നത് അല്ലേ അപ്പോൾ വീതി എക്സ് ആണെങ്കിൽ അതിൻ്റെ നീളം എന്ന് പറയുന്നത് അതിൻ്റെ 3 ഇരട്ടി എന്ന് പറഞ്ഞാൽ 3x 3 ഇരട്ടി എന്ന് പറഞ്ഞാൽ 3 കൊണ്ട് ഗുണിക്കുക എന്നർത്ഥം 4 ഇരട്ടി എന്ന് പറഞ്ഞാൽ 4 കൊണ്ട് ഗുണിക്കുക എന്നർത്ഥം ഓക്കെ അപ്പോൾ വീതി എക്സ് ആണെങ്കിൽ നീളം 3x ഓക്കെ ഇനി ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഇതിൻ്റെ ചുറ്റളവ്
196 cm. Upper chuchalo than the tunde. Chuchalo than the tundangle. Number chuchalo canal, Samoaki, Edin Shasha, Matramane, as Sangate the other. Chuchalo canal, Samoaki, in one another. 2 × Neelam + Vidi is equal to. Upper chuchalo canal, Samoaki, Edi to an up chuchalo etra and the lady Yuka. If a chuchalo Naka Tandrik and Etriana, 196 cm and Adana. Okay, Analo. In Idin and Kendaganabatum, even Namaka substitute Gia, Nila Namaka 3x and under Vidi Namaki x and under other substitute say that I x and the value Namadian Kandavikram. Okay, Athinamki, Jandin Samathana Protekunduoga, E Gunikanula and Samathana Prona division item. Okay, I'm going to go to Wagam. But a Yelian Nora Nila, Nila Nora Moon x plus Vidin Nora B, B no Alla. Okay, Vidika Pagaran B Gurtikan, B value x is equal to 96. ഗുണിക്കാനുള്ള രണ്ട് അപ്പുറം കൊണ്ടുപോയി ഡിവിഷൻ ആയിട്ട് മാറുന്നു ഓക്കേ ആണല്ലോ അപ്പോൾ ഇവിടെ 3x ഉം 1x ഉം കൂട്ടണം എന്നാണ് ഓക്കേ അപ്പോൾ 3x ഉം 1x ഉം കൂട്ടി കഴിഞ്ഞാൽ 4x അപ്പോൾ സംശയം അവിടെ സ്ക്വയർ കൊടുക്കണ്ടേ വേണ്ട സ്ക്വയർ കൊടുക്കേണ്ടത് ഇവിടെ ഗുണനം വരുമ്പോഴാണ് x ഉം x ഉം കൂടി x സ്ക്വയർ ആകുന്നത് എന്നാൽ x ഉം x ഉം കൂട്ടി കഴിഞ്ഞാൽ 2x 3x ഉം 1x ഉം കൂട്ടി കഴിഞ്ഞാൽ 4x അങ്ങനെയാണ് വരേണ്ടത് സ്ക്വയർ എപ്പോഴാണ് വരുന്നത് അതിന്റെ ഇടയിൽ ഗുണനചിഹ്നം വരുമ്പോൾ ഗുണിക്കുമ്പോഴാണ് നമ്മൾ സ്ക്വയർ എടുക്കേണ്ടത് മനസ്സിലാണല്ലോ ആവർത്തിച്ചുള്ള ഗുണനമാണ് നമുക്ക് കൃത്യംഗമായിട്ട് എഴുതുന്നത് കൃത്യംഗ നിയമങ്ങൾ എന്ന ടോപ്പിക്ക് നമ്മൾ പഠിക്കുന്നുണ്ട് ഓക്കേ അല്ലേ ഇവിടെ കൺഫ്യൂഷൻ ഇല്ലല്ലോ ഇവിടെ x എന്ന് പറഞ്ഞ സംഗതി ചരം x എന്ന ചരം 3 എണ്ണം ഉണ്ട് ഇവിടെ x എന്ന് പറഞ്ഞ ചരം 1 എണ്ണം ഉണ്ട് രണ്ടും കൂട്ടി കൂട്ടി കഴിഞ്ഞാൽ ആകെ 4x ഉണ്ട് എന്ന് അർത്ഥം ഓക്കേ ഈസ് ഈക്വൽ ടു 96 ന്റെ പകുതി എത്രയുണ്ട് 48 അല്ലേ 48 ഓക്കേ ആണല്ലോ ഇനി x ന്റെ വാല്യൂ കാണാൻ എന്ത് ചെയ്താൽ മതി ഇതിന്റെ കൂടെയുള്ള 4 നെ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മതി അപ്പോൾ 4x എന്ന് പറഞ്ഞ 4 നെ ഗുണിക്കണം x എന്നാണ് ഗുണിക്കാനുള്ള 4 നെ സമത്തിന്റെ അപ്പുറം കൊണ്ടുപോ ഹരിക്കാനായിട്ട് മാറുന്നു x ഈസ് ഈക്വൽ ടു 48 ഗുണിക്കാനുള്ള 4 സമത്തിന് അപ്പുറം കൊണ്ടുപോ ഹരിക്കാനായിട്ട് മാറുന്നു ഹരിച്ചു നോക്കാം നമുക്ക് 4 ൽ എത്ര 4 ഉണ്ട് ഒരു 4 4 8 ൽ എത്ര 4 ഉണ്ട് 2 4 8 അപ്പോൾ 12 എന്ന് കിട്ടുന്നു അപ്പോൾ x ന്റെ വില 12 അപ്പോൾ വീതി എന്ന് പറയുന്നത് 12 യൂണിറ്റ് സെന്റിമീറ്റർ ഓക്കേ ആണല്ലോ ഇനി നീളം എന്ന് പറയുന്നത് വീതിയുടെ 3 മടങ്ങാണ് എന്ന് 3 മടങ്ങ് എന്ന് പറഞ്ഞാൽ അതിനെ 3 കൊണ്ട് ഗുണിക്കുക എന്നർത്ഥം അപ്പോൾ നീളം എന്ന് പറയുന്നത് വീതിയുടെ 3 മടങ്ങ് അല്ലേ അപ്പോൾ 12 നോട് 3 ഗുണിച്ചാൽ 36 എന്ന് കിട്ടും യൂണിറ്റ് സെന്റിമീറ്റർ ഓക്കേ അല്ലേ അപ്പോൾ ആ ചതുരത്തിന്റെ വീതി 12 സെന്റിമീറ്റർ എന്നും നീളം 36 സെന്റിമീറ്റർ എന്നും കിട്ടുന്നു ഇനി നമുക്ക് ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്താണ് കാണേണ്ടത് എങ്കിൽ വിസ്തീർണം എത്ര എന്താണ് വിസ്തീർണം കാണാനുള്ള സമവാക്യം ദീർഘചതുരത്തിന്റെ വിസ്തീർണം കാണാനുള്ള സമവാക്യം നീളം ഇൻടു വീതി നീളവും വീതിയും ഗുണിച്ചാൽ വിസ്തീർണം കിട്ടും ഇവിടെ നീളം 36 ആണ് വീതി 12 ആണ് ഇത് തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിസ്തീർണം കിട്ടും അപ്പോൾ 2 6 12 ശിഷ്ടം 1 2 3 6 ഉം 1 7 1 6 6 1 3 3 അപ്പോൾ കൂട്ടി 2 13 ശിഷ്ടം 1 3 4 432 യൂണിറ്റ് എഴുതണം ഇവിടെ സെന്റിമീറ്റർ ആണ് മാത്രവുമല്ല വിസ്തീർണം ആയതുകൊണ്ട് സ്ക്വയർ കൂടി ഇടാൻ മറക്കരുത് അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് 432 സെന്റിമീറ്റർ സ്ക്വയർ മലയാളത്തിൽ പറയാണെങ്കിൽ 432 ചതുരശ്ര സെന്റിമീറ്റർ അല്ലെങ്കിൽ ചാ സെമി എന്ന് ഷോർട്ട് ആയിട്ട് പറയും ഓക്കേ അല്ലേ